നമസ്കാരം. ഇന്ന് ഞാനുള്ളത് ശരിക്കും പറഞ്ഞാൽ തൃശ്ശൂർ ജില്ലയിലെ കുത്താംപുള്ളി എന്ന് പറയുന്ന ഗ്രാമത്തിലാണ്. കുത്താംപുള്ളി ഗ്രാമത്തിന് ഒരു പ്രത്യേകതയുണ്ട്. ഭാരതപ്പുഴയും ഗായത്രിപ്പുഴയും സമന്വയിക്കുന്ന ഒരു വളരെ പവിത്രമായ ഒരു സ്ഥലമാണ് കുത്താംപുള്ളി എന്ന് പറയപ്പെടുന്നത്. മാത്രമല്ല, മുണ്ടിൻ്റെ കുലപതിയായ റാംസൺസിൻ്റെ നാടാണ്. ഇന്ന് റാംസൺസിൻ്റെ അമരക്കാരായ രണ്ട് പേർ ഇന്ന് നമ്മോടൊപ്പമുണ്ട്. ശ്രീ ധർമ്മലിംഗം, ശ്രീ ഷൺമുഖരാജ്, നമസ്കാരം. നമസ്കാരം. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഗ്രാമത്തിലേക്ക് ഞാൻ വന്നു കഴിഞ്ഞപ്പോൾ എനിക്ക് ഒരുപാട് കാര്യങ്ങൾ, ഒരുപാട് കാഴ്ചകൾ കാണാൻ പറ്റി. കാരണം ഒരുപക്ഷെ ഒരു നെയ്ത്ത് ഗ്രാമമാണ്. അതുപോലെ തന്നെ എനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത്, എനിക്ക് തോന്നുന്നു സി ക്ലാസ് പഞ്ചായത്തുകളിൽ ഏറ്റവും കൂടുതൽ ടാക്സ് കൊടുക്കുന്ന ഗ്രാമം കൂടിയാണ് കുത്താംപുള്ളി. നെയ്ത്തെന്നുള്ള കല കൊണ്ട് തന്നെയാണ് ശരിക്കും ഇത് ഈ രീതിയിൽ വികസിച്ചത്. എങ്ങനെയാണ് ഈ ഗ്രാമത്തിൻ്റെ കഥ എന്ന് പറഞ്ഞാൽ കൊള്ളാം. ഞങ്ങൾ സത്യം പറയുകയാണെങ്കിൽ മലയാളീസ് അല്ല, കർണാടക സംസാരിക്കുന്ന കാൻട്രീസ് ആണ്. പണ്ട് കാലത്ത് ഇപ്പോൾ അത് 400-500 കൊല്ലങ്ങൾക്ക് മുമ്പ് മൈസൂരിൽ നിന്നും കൊച്ചി മഹാരാജാവ്, ഞങ്ങളുടെ ഇതിൻ്റെ ഇടയ്ക്ക് പറയുകയാണെങ്കിൽ ഞങ്ങളുടെ കുലത്തൊഴിൽ നെയ്ത്താണ്, നെയ്ത്ത്. അതുകൊണ്ട് കൊച്ചി മഹാരാജാവ് അവരുടെ വസ്ത്രങ്ങൾ നെയ്ക്കാൻ വേണ്ടിയിട്ട് അവിടെ നിന്നും ഇവിടെ കൊണ്ടുവന്ന് പാർപ്പിച്ച് ഈ കുത്താംപുഴ എന്നുള്ള സ്ഥലം അദ്ദേഹം തന്നെയാണ് സെറ്റ് ചെയ്ത് തന്നതും. ഈ ഇത്രയും നല്ല ഭംഗിയുള്ള ഇത് സെറ്റ് ചെയ്ത് തന്ന് ഇവിടെ താമസിപ്പിച്ച് വസ്ത്രങ്ങൾ ജയിക്കാൻ വേണ്ടി കൊണ്ടുവന്ന് ജയിപ്പിച്ചതാണ്. ഓക്കെ. അപ്പോൾ അവരുടെ ആവശ്യം കഴിഞ്ഞതിന് ശേഷം ചിലപ്പോൾ അവർ ഇവിടെ സെറ്റിലായി ആയി കാണാം, നമുക്ക് ഇതിനെപ്പറ്റി ഒന്നും അറിയില്ല. ഞങ്ങളിപ്പോൾ ഇപ്പോഴും വീടുകളിൽ സംസാരിക്കുന്ന വീടുകൾ, ഞങ്ങളുടെ ആ തെരുവ് ഒരു ഏകദേശം 1000 വീടുകളുണ്ട് ഇവിടെ. ഈ 1000 വീടിലും സംസാരിക്കുന്നത് ഇപ്പോഴും കർണാടകം തന്നെയാണ്. പക്ഷേ ഞങ്ങൾ പഠിച്ചതൊക്കെ മലയാളം. മലയാളം അറിയാം, എനിക്ക് തമിഴ് നന്നായിട്ട് എഴുതാനും വായിക്കാനും അറിയാം. ഇവിടെ ഒട്ടുമിക്ക ജനങ്ങൾക്കും തമിഴ് അറിയാം, മലയാളം തമിഴൊക്കെ അറിയാം. കർണാടക എഴുതാനും വായിക്കാനും അറിയില്ല, ലിപി അറിയില്ല, അതുകൊണ്ട് അറിയാം. അപ്പോൾ അന്ന് മുതൽ ഇന്ന് വരെ നമ്മൾ ഈ നെയ്ത്ത് നെയ്ത് എല്ലാവരും ജീവിച്ചു പോകുന്നു. ഇപ്പോഴത്തെ തലമുറ വെച്ച് നോക്കുമ്പോൾ, പണ്ട് എൻ്റെ അച്ഛനും അമ്മയ്ക്കും 8 മക്കളായിരുന്നു, ഇന്നതല്ലോ. ഇന്നിപ്പോൾ 1-2 അണുകുടുംബമാണ്. അപ്പോൾ 8 മക്കളുള്ള സ്ഥിതിക്ക് എന്തായാലും 8 മക്കളുണ്ടെങ്കിൽ 5-6 പേരെങ്കിലും നെയ്ത്തിലേക്ക് വരും. അപ്പോൾ മറ്റുള്ളവരും വേറെ പഠിക്കും, ഇന്നതല്ല. ഇന്ന് 1-2 ഉള്ളതുകൊണ്ട് എല്ലാ അച്ഛനമ്മമാരും മക്കളെ പഠിപ്പിച്ച് വേറെ രീതി, വേറെ തൊഴിൽ, പുറം രാജ്യങ്ങളിലേക്ക് ജോലിക്ക് അയച്ച് കാണുന്ന ഒരു ട്രെൻഡാണ് ഇപ്പോൾ കാണുന്നത്. അതുകൊണ്ട് ഇപ്പോൾ ഈ ഹാൻഡ്ലൂമിൻ്റെ കൈത്തറിയുടെ ഉൽപ്പാദനം വളരെ വളരെ കുറവാണ്, വളരെയധികം തറികളില്ല. കൈത്തറിയിൽ അങ്ങനെ കുറവുണ്ടോ? എങ്ങനെയാണ് കൈത്തറിയിൽ കുറവുണ്ടെന്ന് പറഞ്ഞാൽ, മുന്നത്തെ കാലങ്ങളിൽ ഇപ്പോൾ ചേട്ടൻ പറഞ്ഞ മാതിരി വരുമാനം കുറവ്, മക്കളും കൂടുതൽ, പഠിപ്പിക്കാനുള്ള അതെ ഒരു അന്നത്തെ സാമ്പത്തികം അതിനെ പറ്റിയതായിരുന്നില്ല. ഇന്നതല്ല, ഇന്ന് വരുമാനം കൂടി, മക്കളും കുറവ്. അപ്പോൾ അത് കാരണം ഈ നെയ്ത്തിലേക്ക് വരേണ്ടതെന്ന് വെച്ചിട്ട് മക്കൾ ഒന്നാമത് ഈ നെയ്ത്തിലേക്ക് വരാൻ ഇഷ്ടപ്പെടണമില്ല ഇപ്പോഴത്തെ ജനറേഷൻ. അതെ അതെ, ജനറേഷൻ വരാൻ ഇഷ്ടപ്പെടുന്നില്ല. മാത്രമല്ല, പതുക്കെ ഇത് പവർ ലൂമിലേക്ക് സ്വിച്ച് ഓവർ ആയിട്ടുണ്ട്. ഇപ്പോൾ സ്വിച്ച് ഓവർ ആയിട്ടുണ്ട്, സ്വിച്ച് ഓവർ ആയിട്ടുണ്ട്. കാരണം ഒന്ന്, പണ്ടത്തെക്കാളൊക്കെ ഒരുപാട് ചിലവ് കൂടി. പണ്ട് ഞാൻ ബിസിനസ്സിൽ ഇറങ്ങിയിട്ട് 68, ഇന്നിപ്പോൾ 48-49 കൊല്ലമായി. അന്നൊക്കെ ഈ സെറ്റ് മുണ്ടോ ധോത്തിയോ വളരെ ചുരുങ്ങിയ ലെവല് മറ്റേ വ്യാപാരം നടന്നിരുന്നുള്ളൂ. അന്ന് ഉപയോഗിക്കുന്ന ആൾക്കാർ ആവശ്യക്കാരൊക്കെ, സെറ്റ് മുണ്ടും തീരെയില്ല, ധോത്തി പിന്നെ നമ്മൾ ഉപയോഗിക്കും. പക്ഷെ അന്നൊക്കെ പവർ ലൂം മറ്റേ മില്ലും മുണ്ടും ധോത്തിയൊക്കെ ആയിരുന്നു. അതിൽ നിന്നും പോളിസ്റ്റർ ധോത്തി അതുമാതിരി മില്ല് ധോത്തിയൊക്കെ ആയിരുന്നു. അതിൽ നിന്നും ഈ ഞങ്ങളുടെ ഈ ധോത്തിയിലേക്ക് കൊണ്ടുവന്ന രാംസൺസ് ആണ്. ഞാൻ ഒന്ന്, നമ്മൾ തുടക്കത്തിൽ സംസാരിക്കുമ്പോൾ തന്നെ ശരിക്കും റാംസൺസ് എന്ന് പറയുന്നത് പിന്നെ നിങ്ങളുടെ അച്ഛൻ രാമസ്വാമി ചെട്ടിയാർ, അദ്ദേഹമാണ് ഇത് ഈ ഒരു വഴി നിങ്ങൾക്ക് വേണ്ടി തുറന്നത്. അത് അദ്ദേഹത്തിനെ കുറിച്ചുള്ള സ്മരണകൾ എന്ന് പറഞ്ഞാൽ കൊള്ളാം. ശരിക്കൊരു സത്യസന്ധമായിട്ടുള്ള ആളാണ്, നല്ല അധ്വാനശീലനാണ്. പിന്നെ അതിൽ പ്രത്യേകിച്ച് ഞങ്ങൾ അച്ഛൻ ഞങ്ങളെ എല്ലാവരും മക്കളെയും പഠിപ്പിച്ചു എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ വ്യാപാരമായാലും അതിലൊരു സത്യസന്ധത വേണം. എന്ത് ക്വാളിറ്റി, ആ ക്വാളിറ്റി നന്നായിരിക്കണം, പ്രൊഡക്ഷൻ നന്നായിരിക്കണം, അത് നിർബന്ധമായിരുന്നു. അതെ. പിന്നെ ആൾ പഴയ ഇപ്പോൾ ഞങ്ങളൊക്കെ പഠിച്ചു വരുമ്പോൾ ചേട്ടൻ സെൽസ് കഴിഞ്ഞ് എല്ലാവരും വരുമ്പോൾ, അന്ന് കോഴിക്കോട് തട്ടം, പൊന്നാനിത്തട്ടം അതൊക്കെ ഉണ്ടാക്കിയിരുന്ന കാലഘട്ടമായിരുന്നു. പൊന്നാനിത്തട്ടം ഓക്കെ, അച്ഛനൊക്കെ നെയ്ത് കൊണ്ടുപോയി. ഇപ്പോൾ ചേട്ടന്മാരൊക്കെ നെയ്തുണ്ടെന്ന് പറയുമ്പോൾ ഞാൻ ആ പഠിച്ചിട്ടുണ്ടെന്ന് മാത്രമുള്ളൂ. പക്ഷേ വന്ന് അവിടെ കൊണ്ടുപോയി വിറ്റ് വന്നതെന്ന് ഒരു കാലഘട്ടം ഉണ്ടായിരുന്നു പൊന്നാനി. അതെ, ഫസ്റ്റ് എന്നെക്കാളും ആ കാര്യങ്ങളിൽ ചേട്ടനെ കുറച്ചും കൂടി ഇതാണ്. അപ്പോൾ ആൾ നല്ല അധ്വാനശീലമാണ്, നല്ല സത്യസന്ധമായിട്ടുള്ള ഒരു മനുഷ്യനാണ്. അച്ഛനെ കുറിച്ചുള്ള സ്മരണ എന്താണ്? അച്ഛനെ കുറിച്ച് സ്മരണ എന്ന് പറഞ്ഞാൽ ഒരുപാട് പറയാനുണ്ട് എനിക്ക്. പണ്ട് പറഞ്ഞ മാതിരി അന്ന് ഈ സെറ്റ് മുണ്ടും സാരിയും ധൂത്തിയും വരുന്നതിന് മുമ്പ് ഈ കുത്താംപുള്ളിയിൽ അന്ന് ആ സമയത്ത് 100 വീട് ഉണ്ടായിരുന്നുള്ളൂ. അതെ. ഈ 300 വീടുകൾ തട്ടം, മുസ്ലിംസിൻ്റെ തട്ടാണ് നെയ്ത്ത്. ഓക്കെ. അന്ന് തട്ടങ്ങളിൽ രാജാവാണ് അച്ഛൻ.
കാരണം നല്ല ക്വാളിറ്റി ഇതിലതിൽ ഏറ്റവും മുന്തിയ നൂലെടുത്തിട്ട് പ്രൊഡക്ഷൻ ചെയ്യുള്ളൂ. എന്നിട്ട് അതേമാതിരി നല്ല വിലയ്ക്ക് വിൽക്കുന്ന അച്ഛൻ്റെ സാധനത്തിന് വലിയ ഡിമാൻഡ് അന്നും ഇന്നും ആണ്. അന്നും വളരെ ഡിമാൻഡ്. അന്ന് സ്വാമി പൊന്നാരി പോയി കഴിഞ്ഞാൽ സ്വാമി സ്വാമി എന്നാണ് പറയുക. അച്ഛൻ്റെ സാധനത്തിന് ഡിമാൻഡാണ്. അച്ഛൻ എവിടേക്കും ചോദിച്ചു പോകില്ല, ഒരു ഭാഗത്ത് പോയിരിക്കും, എല്ലാവരും വരും, വന്നിട്ട് അവിടെ നിന്ന് ഇങ്ങനെ കൊണ്ടുപോകുന്നൊരു സംഭവമാണ്. ഞാൻ അന്ന് തന്നെ അതിശയിച്ചിട്ടുണ്ട്. അച്ഛൻ പറഞ്ഞിട്ടുണ്ട് എല്ലാവരുടെയും ഒരു ഒന്നേകാലം ഒന്നര രൂപ തട്ടത്തിന് ഉണ്ടെങ്കിൽ അച്ഛൻ്റെ സ്വാമിയുടെ സാധനം 25 പൈസ അധികം കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ ഒരു ക്വാളിറ്റി ഞാൻ ചോദിക്കുന്നത് അന്ന് അദ്ദേഹം തുടങ്ങി വെച്ച ആശയം അതിനകത്ത് ഏറ്റവും പ്രധാനമായിട്ട് എനിക്ക് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ മനസ്സിൽ ക്വാളിറ്റി കോംപ്രമൈസിങ് ഇല്ല ഒരു ബിസിനസ് എന്നുള്ള നിലയ്ക്ക് അദ്ദേഹത്തിൻ്റെ മനസ്സിലും ഉണ്ടായിരുന്നത് ഈ ക്വാളിറ്റിയിൽ ഒരു കോംപ്രമൈസിങ് വരുന്നത് അതിപ്പോഴും തുടർന്നുകൊണ്ടിരിക്കുന്നു. എന്താണ് റാംസൺസിൻ്റെ അടിത്തറ ക്വാളിറ്റിയാണ്? തീർച്ചയായിട്ടും ക്വാളിറ്റിയാണ്. ക്വാളിറ്റിയാണ് ആദ്യം. ഇപ്പോൾ ആൾക്കാർ ക്വാളിറ്റി നോക്കിയിട്ടാണല്ലോ വാങ്ങിക്കുന്നത്. ക്വാളിറ്റിയാണ്. ഞാൻ ഇപ്പോൾ ഇപ്പോൾ ഈ നമ്മൾ ഉടുത്തിരിക്കുന്ന മുണ്ടുണ്ടല്ലോ, ഈ മുണ്ടിൽ ഈ മുണ്ടാണ് ഏറ്റവും നല്ല ക്വാളിറ്റി. ഞങ്ങൾ കേരളത്തിലെ പോളിസ്റ്റർ ധോത്തിയുടെ ഒരു കാലം ഉണ്ടായിരുന്നു. പോളിസ്റ്റർ ധോത്തി 10 ഓർമ്മ ശരിയാണെങ്കിൽ 25-28 കൊല്ലം മുമ്പേ അവരെ പോളിസ്റ്റർ ധോത്തിയെ തുരത്തിയടിച്ച് കേരളത്തിൽ തുരത്തിയടിച്ച് രാംസൺസാണ് ഈ ധോത്തി വന്നതിന് ശേഷം. ഇത് 100% കോട്ടൺ ആണ്. കോട്ടൺ ഉപയോഗിച്ച് തുടങ്ങിയതിന് ശേഷം ആൾക്കാർക്ക് മനസ്സിലായി ഇതാണ് ബെസ്റ്റ് എന്ന് പറഞ്ഞിട്ട് അത് പോയി. അതേമാതിരി അന്നെല്ലാം ഹാൻഡ്ലൂമിനുണ്ടാക്കിയത് നമ്മുടെ ക്രീം ധോത്തിയായിരുന്നു. അന്ന് ഹാൻഡ്ലൂമിന് ക്രീമാണ്, അത് അത് ബ്ലീച്ചഡ് ഉണ്ടാവില്ല, ക്രീം ഉണ്ടാവും. ഈ ധോത്തി വന്നതിന് ശേഷമാണ് ബ്ലീച്ച് പോളിസ്റ്റർ ധോത്തിയെ തുരത്തി ബ്ലീച്ച് ധോത്തി കൊണ്ടുവന്ന ശേഷം ഞങ്ങൾ അതിൻ്റെ റിച്ച് കോട്ടൺ എന്ന് പറഞ്ഞത് പേര് തന്നെ ഇട്ടു. ഇപ്പം എല്ലാം അന്ന് റിച്ച് കോട്ടൺ ഈ കോസ്റ്റ് ധോത്തിക്ക് മാത്രം ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം പിന്നെ ചീപ്പർ അല്ല. അതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 2x120 ആണ്. നൂലാണ് രണ്ടുക്ക് 120 എന്ന് പറയാം. 2x120 എന്ന് പറയുമ്പോൾ അതിൽ ഒരേഴ ഇത് എടുത്ത് ഇതാക്കണമെങ്കിൽ അതിൽ പിരിച്ചു നോക്കുമ്പോൾ പിന്നെ ഒരു ഇഴ ഉണ്ടാവും. 120 നൂലാണ്. അപ്പോൾ അവിടെ ആരും പ്രൊഡക്ഷൻ ഇങ്ങനെ ഒരു സംഭവം ചെയ്യുന്നില്ല. ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടാണ്. നമ്മൾ ഈ ശരിക്കും ക്വാളിറ്റി ബേസ് ചെയ്ത് മുന്നിലേക്ക് നീങ്ങിയപ്പോൾ എന്തെല്ലാം ചലഞ്ചസുകളാണ് നമ്മൾ നേരിട്ട്? ശരിക്കും ഈ ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ നമുക്ക് മുന്നിലുണ്ടായിരുന്ന ഹഡിൽസ് എന്തൊക്കെയായിരുന്നു ആദ്യ കാലഘട്ടത്തിലൊക്കെ? ആദ്യ കാലഘട്ടങ്ങളിൽ ഇത്രയും കോസ്റ്റ്ലി ആദ്യമൊന്നും അങ്ങനെ അധികം ചിലവായി ഉണ്ടായിരുന്നില്ല. പിന്നെ മേലെ ആൾക്കാർ ഇത് ഉടുത്ത് ശീലിച്ച ശേഷം ഇത് നല്ല ധോത്തിയാണ് നല്ല ധോത്തി എന്ന് അറിഞ്ഞതിന് ശേഷം ആൾക്കാർ ആവശ്യക്കാർ കൂടി വന്നു. ആവശ്യക്കാർ കൂടി വന്നപ്പോൾ അതിൻ്റെ ചിലവ് കൂടി. ശരി ശരി. പിന്നെ ഇത് നിർമ്മിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടാണ്. എല്ലാവരെയും കൊണ്ട് നിർമ്മിക്കാൻ ബുദ്ധിമുട്ടാണ്. കുറേ ഇത് പ്രൊഡക്ഷൻ ചെയ്യാൻ ബുദ്ധിമുട്ടുണ്ട്. ഓക്കെ. അതുകൊണ്ട് നമ്മൾ കുറേ ബുദ്ധിമുട്ടി. ഇപ്പോഴും ബുദ്ധിമുട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ബുദ്ധിമുട്ടിയാലേ നമുക്ക് അതാവാൻ പറ്റുള്ളൂ. അങ്ങനെ ബുദ്ധിമുട്ടിയതുകൊണ്ടാണ് ഇപ്പോൾ ഞങ്ങളുടെ കയ്യിൽ മാത്രമേ ഒതുങ്ങി നിൽക്കുന്ന ഒരു സാധനമായത്. പക്ഷേ ഇപ്പോഴും ആവശ്യക്കാർ ഇനിയും നല്ല ക്വാളിറ്റി മുണ്ടുകളൊക്കെ ഇതാക്കണം. സംഭവം എന്ന് പറഞ്ഞാൽ ഇന്നിപ്പോൾ റെഡിമെയ്ഡ് ഷർട്ടാണെങ്കിൽ 12,000-20,000 വരെ ഷർട്ട് ഉണ്ട്. ഇപ്പോഴും മുണ്ട് നല്ല കോസ്റ്റ് 5,000-10,000 മുണ്ടാണ് ചോദിക്കുന്നത്. പക്ഷേ പ്രൊഡക്ഷൻ ചെയ്യാൻ ആളില്ല. ശരിക്കും കേരളത്തിൽ കേരളത്തിൻ്റെ ഒരു ഔദ്യോഗിക കോസ്റ്റ്യൂമാണല്ലോ മുണ്ട്. മുണ്ട് ഇത്തരം ഈ പറഞ്ഞ ഒരു ബ്രാൻഡ് വാല്യൂ ഇല്ലാതിരുന്നതാണോ മുണ്ടിന് ശരിക്കും പറഞ്ഞാൽ ഉയർന്നു വരാൻ പറ്റാതിരുന്നത്? അല്ല, അന്ന് ക്വാളിറ്റി ഇത്രയും നല്ല ക്വാളിറ്റി അന്ന് ഉണ്ടായിരുന്നില്ല. ഓക്കെ. പിന്നെ പറഞ്ഞ മാതിരി മറ്റേ ക്രീം ധോത്തി ആയിരുന്നു. ക്രീം ധോത്തിയിൽ നിന്നും വൈദ്യുതി ഉപയോഗിച്ചപ്പോൾ ആൾക്കാർക്ക് വൈദ്യുതി ഇഷ്ടപ്പെട്ടു. ശരി. അങ്ങനെയൊക്കെ അന്ന് ക്രീം ധോത്തി ആകുമ്പോൾ ചീപ്പറും വളരെ വളരെ കുറഞ്ഞ ഒരു ഇത് മാത്രമേ ഉണ്ടാവും. ഒരു കൃത്യം 1-2-3 കരകൾ മാത്രം, പുളിയിലെ കര, അതുമാതിരി എന്തെങ്കിലും ചെറിയ കരകളെ ഉണ്ടായിരുന്നു. ഇപ്പം ഈ ധോത്തി വന്നതിന് ശേഷം ഫാൻസി ഒരുപാട് ഫാൻസി വന്നതോടുകൂടി ഇപ്പോഴത്തെ ജനറേഷൻ ഫാൻസി കരകൾ ഇഷ്ടപ്പെട്ടു. ഷർട്ടിന് മാച്ച് ചെയ്ത് മുണ്ട് ഇപ്പോൾ ഇപ്പോൾ ഒരു ട്രെൻഡാണ്. അതെല്ലാം അതൊക്കെ ഞങ്ങൾ വന്ന ശേഷമാണ്. എന്താ പറയുക, 50 കളർ, ഏകദേശം ഒരു 10-75 കളേഴ്സ് ഉണ്ട്. ഈ പഴയ കാലഘട്ടത്തിൽ നമ്മൾ കൈത്തറിയിൽ നെയ്യുന്നു, അപ്പം വളരെ കുറച്ച് ലിമിറ്റഡ് ഡിസൈൻസ് ഓഫ് മുണ്ടാണ് ഉണ്ടായിരുന്നത്. ആ ഒരു ഗ്രോത്ത് നമുക്ക് ശരിക്കും റീഡ് ചെയ്യാൻ പറ്റുമല്ലോ. പണ്ട കാലഘട്ടത്തിൽ നമ്മൾ ഈ മുണ്ട് ഉണ്ടാക്കിയിരുന്ന സമയത്തും ഇപ്പോഴുള്ള ആ ട്രെൻഡിലെ വ്യത്യാസം എങ്ങനെയാണ് തോന്നുന്നത്? ഇപ്പം എന്ന് പറഞ്ഞാൽ ആവശ്യക്കാർ കുറവായിരുന്നു. അന്നത്തെ ആവശ്യക്കാർ കുറവായിരുന്നു. പിന്നെ എന്തെങ്കിലും ഒരു മുണ്ട് മതി, ആ ഒരു അങ്ങനെ ഒരു കാലഘട്ടം. ഇപ്പം എന്നതല്ല, ഇപ്പോൾ അത് മാരേജിന് പോകാൻ അതിന് പറ്റിയ ഡ്രസ്സിനനുസരിച്ച് മുണ്ട്. ഇപ്പോൾ കല്യാണച്ചക്കനാണെങ്കിൽ ആ സ്റ്റേജിലേക്ക് വന്നു തുടങ്ങി. ഓക്കെ ഓക്കെ. അതെ. അപ്പോൾ ഇപ്പോഴത്തെ ജനറേഷൻ വന്നു, ജനറേഷൻ വന്നപ്പോൾ കുറച്ചും കൂടി വ്യത്യാസം വന്നു. അല്ല, ഇപ്പോഴത്തെ ജനറേഷനിലെ വരുന്ന പിള്ളേർ മുന്നെടുക്കാൻ ഇഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പോൾ ഒന്നും കാരണം ഈ ഫാൻസി കരകൾ. നേരെ ചെറിയ സിമ്പിൾ കരയാണെങ്കിൽ ചിലപ്പോൾ ഇഷ്ടപ്പെട്ടു എന്ന് വരില്ല. അപ്പോൾ ഫാൻസി കരകളായതുകൊണ്ട് കാണുമ്പോൾ അവർക്ക് കൊടുക്കണം എന്ന് തോന്നുന്നുണ്ട്. ഇപ്പോഴത്തെ ഗവൺമെൻറ്റും അതിന് പ്രോത്സാഹനം കൊടുക്കുന്നുണ്ട്. ആഴ്ചയ്ക്ക് ഒരു ദിവസം മുണ്ടെടുക്കണം എന്നുള്ളതാണ് നല്ല കാര്യമാണ്. റാംസൺസിനെ ഈ വിപണിയിൽ നിൽക്കുന്ന മറ്റാൾക്കാരിൽ നിന്ന് എങ്ങനെയാണ് റാംസൺസ് വ്യത്യസ്തനായിരിക്കുന്നത്? എങ്ങനെയായിരിക്കും നമ്മൾ വ്യത്യസ്തമായിരിക്കും? വ്യത്യസ്ത കാരണം ഒന്ന് തീർച്ചയായിട്ടും ക്വാളിറ്റി. ക്വാളിറ്റി അതിൻ്റെ ക്വാളിറ്റി തന്നെയാണ്. ഓക്കെ. ക്വാളിറ്റി
പിന്നെ ഞങ്ങൾ ഒരു സാധനം ഓർഡർ തന്നു കഴിഞ്ഞാൽ കറക്റ്റ് സമയത്ത് തന്നെ പ്രൊഡക്ഷൻ ചെയ്ത് അവർക്ക് അവിടെ എത്തിച്ചു കൊടുത്തിരിക്കും. സർവീസ് എല്ലാം കറക്റ്റായിരിക്കും. അങ്ങനെയുള്ള കാര്യങ്ങൾ കൊണ്ട് തന്നെ തീർച്ചയായിട്ടും. ശരി ശരി. ഇപ്പോൾ ഒരു തലമുറ കഴിഞ്ഞു അടുത്ത തലമുറയിലേക്ക് ഇത് ഇത് ചെയ്തു. ഈ പുതിയ തലമുറ, മൂന്നാമത്തെ തലമുറ ഈ ബിസിനസ് ഏറ്റെടുത്തിരിക്കുക, എന്ത് വ്യത്യാസം കൊണ്ടുവരാൻ കഴിഞ്ഞു അവർക്ക്? നല്ലൊരു വ്യത്യാസം. അല്ലല്ല, അതാ ഒന്ന് പറയുകയാണെങ്കിൽ, ഇപ്പോൾ എൻ്റെയൊക്കെ കാലങ്ങളിൽ ഫോണില്ല, അതായത് മൊബൈൽ ഫോണില്ല. ലാൻഡ് ലൈൻ തന്നെ വളരെ കൊല്ലം കഴിഞ്ഞ ശേഷം വന്ന്, ഇപ്പം അതിനുശേഷം മൊബൈൽ വന്നു. എൻ്റെ ശേഷം കുറച്ച് മൊബൈൽ വന്നു. ഇപ്പോൾ കമ്പ്യൂട്ടറിൽ എന്തൊക്കെയോ പറഞ്ഞ് ഞങ്ങൾക്ക് അറിയാത്ത കാര്യങ്ങൾ എന്തൊക്കെയോ ഉണ്ട്. അപ്പോൾ അവരത് പഠിച്ച് കമ്പ്യൂട്ടറിൻ്റെ കാര്യങ്ങൾ മനസ്സിലാക്കി കമ്പ്യൂട്ടർ യുഗത്തിലേക്ക് കടന്നപ്പോൾ ഒരുപാട് മുന്നേറാൻ നമുക്ക് കഴിഞ്ഞിട്ടുണ്ട്. തീർച്ചയായും ഇനിയും മുന്നേറാനുള്ള ചാൻസ് ഒരുപാടുണ്ട്. മുന്നൊക്കെ ഇപ്പോൾ ഞങ്ങൾ ലൈനിൽ പോയി സാമ്പിൾ കൊണ്ട് കാണിച്ച് ഓർഡർ എടുത്തിരുന്നു. അപ്പോൾ അതിനുള്ള ക്വാണ്ടിറ്റിയെ കിട്ടിയിരുന്നുള്ളൂ. ഓക്കെ, പിന്നെ അതിൽ അത്ര വർക്ക് ചെയ്യാനുള്ള സമയം കിട്ടിയിരുന്നു. ശരിക്കും ആധുനിക സാങ്കേതിക വിദ്യ നല്ല പരമാവധി പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ബിസിനസ്സിനെ ബിസിനസ് ഒരുപാട്. മാത്രമല്ല, എനിക്ക് തോന്നുന്നു അവർ കുറച്ചുകൂടെ എക്സ്പെർട്ടീസ് ആയിട്ടുള്ള ആൾക്കാരാണെന്ന് തോന്നുന്നു ബിസിനസ് മേഖലയിൽ. ആ രീതിയിലേക്ക് അവർ മുന്നിൽ. പിന്നെ രണ്ടാമത്, ഞങ്ങൾക്ക് അത്ര വിദ്യാഭ്യാസം ഉണ്ടായിരുന്നുള്ളൂ പഴയ കാലത്ത്. ഇപ്പോഴങ്ങനല്ല, മക്കളെ പഠിപ്പിച്ചു, MBA ഒരു ബിസിനസ്സിന് സംബന്ധപ്പെട്ട് പഠിപ്പിച്ചു, അവർ വന്നു. അതിൻ്റെ വ്യത്യാസം ഉറപ്പായിട്ടുണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. പുതിയ ആശയങ്ങൾ എന്തൊക്കെയാണ്? ഇനി എന്തൊക്കെ രീതിയിലുള്ള ബിസിനസ്സിലേക്ക് അല്ലെങ്കിൽ നീങ്ങാനാണ് നമ്മുടെ ഒരു താല്പര്യം? പുതിയത് ഞങ്ങൾ ധോത്തി അല്ലെങ്കിൽ ഈ സെറ്റുമുണ്ടോ ധോത്തിയിലോ ഇനിയും പുതിയ പുതിയ കണ്ടുപിടുത്തങ്ങൾ കണ്ടുപിടിച്ചുകൊണ്ടിരിക്കും. കാരണം ഈ ധോത്തി ഇന്നും കുത്താമ്പുള്ളിൽ ഈ ഇതെല്ലാം പുതിയ പുതിയ വെറൈറ്റിയും പുതിയ പുതിയ ഡിസൈനും കണ്ടുപിടിച്ചത് രാംസൻസ് മാത്രമേ ഉള്ളൂ. ഞങ്ങളെ കണ്ടതിന് ശേഷം ഞങ്ങളുടെ കോപ്പിടിച്ച ആൾക്കാരെയാണല്ലോ മറ്റുള്ളവർ. അതുകൊണ്ട് ഇനിയും ഞങ്ങൾ പുതിയ പുതിയ ഡിസൈനുകളും വെറൈറ്റികളും ഉണ്ടാക്കി ഞങ്ങൾ മുന്നേറിക്കൊണ്ടിരിക്കും, സംശയമൊന്നും. അല്ലാതെ പുതിയ പുതിയ സംരംഭങ്ങൾക്ക് മക്കൾ പ്ലാൻ ചെയ്തിട്ടുണ്ട്. ഒരു ഇന്നർ വെയറും അങ്ങനെ ലുങ്കി അങ്ങനെ പുതിയതിലേക്ക് പോകാനുള്ള ശരി ഇത് നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. റാംസൺസിൻ്റെ പുതിയ അമരക്കാരുണ്ട് നമ്മോടൊപ്പം, പ്രവീൺ, പ്രമോദ്. ഇനി ഒരാൾ കൂടി ഉണ്ടെന്ന് തോന്നുന്നു അല്ലേ? പ്രതീഷ്. ശരി. ഞാൻ, നിങ്ങൾ മൂന്നുപേരും ശരിക്കും MBA ഹോൾഡേഴ്സാണ്. എനിക്കൊരു ഒരു സംശയം തോന്നിയത്, ശരിക്കും മുണ്ടിൽ നിന്ന് അകന്നു പൊയ്ക്കൊണ്ടിരിക്കുന്ന ഒരു സൊസൈറ്റിയാണ്. അപ്പോൾ എന്ത് ധൈര്യത്തിലാണ് നിങ്ങൾ മുണ്ട് പ്രൊമോട്ട് ചെയ്യാൻ മുന്നോട്ട് വന്നത്? ഇത് മെയിൻ റീസൺ ഇപ്പോഴത്തെ ലൈഫ് സ്റ്റൈലാണ്. ഇപ്പോൾ ആൾക്കാരുടെ ലൈഫ് സ്റ്റൈൽ ഒരുപാട് മാറി. പണ്ട് എല്ലാം നമ്മളെല്ലാവരും ഈ ട്രഡീഷണലിൽ നിന്ന് വെസ്റ്റേൺ കൾച്ചറിലോട്ട് ഒരുപാട് ചേഞ്ചസ് വന്നുകൊണ്ടിരുന്നു. ഓക്കെ, ഇപ്പോൾ എല്ലാവരും വെസ്റ്റേണേഴ്സായി. അപ്പോൾ ഒരു ചേഞ്ച് വേണം. അപ്പോൾ തിരിച്ച് വീണ്ടും ട്രഡീഷണലിലോട്ട് വന്നുകൊണ്ടിരിക്കുകയാണ്. വന്നേ പറ്റൂ. അപ്പോൾ അതിൻ്റെ ഒരു ബിസിനസ് ചേഞ്ച് ശരിക്കും ഞങ്ങൾക്ക് അറിയുന്നുണ്ട്. പിന്നെ ഈ ലൈഫ് സ്റ്റൈൽ ചേഞ്ചിലൂടെ തന്നെ ഇപ്പോൾ ഒരു ആഘോഷം എന്ന് പറഞ്ഞാൽ ആ ദിവസം മാത്രം അല്ലാണ്ടായി. ഇപ്പോൾ ഓണം സെലിബ്രേഷൻ തിരുവോണത്തിൻ്റെ ഒന്നും മാത്രമല്ല, തീർച്ചയായിട്ടും എല്ലാ റെസിഡൻസ് അസോസിയേഷൻ ആയിക്കോട്ടെ, സ്കൂൾസ് ആയിക്കോട്ടെ, കോളേജസ് ആയിക്കോട്ടെ, ഒരു മാസം നീണ്ടു നിൽക്കുന്ന ഒരു ആഘോഷം പോലെയായി. സോ അതിനനുസരിച്ചുള്ള ഗ്രോത്തും ഉണ്ട്. നിങ്ങൾ പറഞ്ഞ പോലെ ഒരു മാസത്തെ ഫംഗ്ഷനുമാണ്. ഡെയിലി മീൻസ് ഓരോന്നിനും അറ്റൻഡ് ചെയ്യുമ്പോഴും എല്ലാം പുതിയത് യൂസ് ചെയ്യാം. അതെ, ചേഞ്ച് കൊണ്ടുവരണം എല്ലാവർക്കും. എല്ലാവർക്കും അല്ല, ഒരേ മുണ്ടോ അല്ലെങ്കിൽ ഒരേ ഷർട്ട് നെക്സ്റ്റ് ഡേ പോകുമ്പം ആരും യൂസ് ചെയ്യില്ല. എല്ലാം പുതിയതാണ്. ന്യൂ ജനറേഷന്റെ ഒരു ട്രെൻഡ് എങ്ങനെയാണ്? മുണ്ടിനോടുള്ള ആഭിമുഖ്യം എത്രത്തോളം കൂടിയിട്ടുണ്ട്? ഇപ്പോൾ ഒരു 10-15 കൊല്ലം മുന്നേ വരെ സാധാ കേരളത്തിൽ എവിടെ പോയാലും നമുക്ക് കിട്ടാവുന്ന കരകൾ ചെറിയ കരകളാണ്. ഒരു കമ്പിക്കര, അരഞ്ച് കര, ഒരിഞ്ച് കര, ഒരു 5-6 കളേഴ്സ്. ഓക്കെ, അപ്പം നമ്മൾ ഇപ്പം എൻ്റെ അച്ചച്ചൻ്റെ കാലം തൊട്ടേ ക്വാളിറ്റി വൈസ് ആണെങ്കിലും ഡിസൈൻസ് ആണെങ്കിലും നമ്മൾ കുറേ കൊടുത്തിട്ടുണ്ട്. മീൻസ് ആദ്യം കൊണ്ടിരുന്നത് രാംസൺസ് ആയിരിക്കും. ഓക്കെ, അപ്പോൾ ഇതിലും അതുപോലെ എന്താ വെച്ച് കഴിഞ്ഞാൽ കുറച്ച് വീതിക്കരകൾ, അതിൽ കുറേ ഫാൻസി കരകൾ ആദ്യം വന്നു. അന്നൊരു 10 കളറൊക്കെ ചെയ്തു. ഇപ്പോൾ ഒരു നമ്മുടെ ഒരു 3-4 കൊല്ലമായിട്ട് നമ്മുടെ കയ്യിൽ മോർ ദാൻ 75 കളേഴ്സ് ഉണ്ട്. ഓക്കെ, നിങ്ങൾ ഏത് ഷർട്ട് കൊടുത്താലും അതിനെ മാച്ച് ചെയ്ത് ഞങ്ങൾ മുണ്ട് തരും. അത് തന്നെയാണ്. ഓക്കെ, ഇതിന്റെ വിജയരഹസ്യം എന്ന് പറയാൻ അത് തന്നെയാണ്. അപ്പോൾ ഷർട്ടിനനുസരിച്ചുള്ള ഒരു മുണ്ടുടുക്കൽ എന്നുള്ള ഒരു ട്രെൻഡിലേക്ക് ഇപ്പം യൂത്ത് മാറിയിട്ടുണ്ടോ? അതെ, മാറിയിട്ടുണ്ട് തീർച്ചയായിട്ടും. ഓക്കെ, ഇപ്പോൾ ഷർട്ട് മാച്ചിങ് അനുസരിച്ച് ഇപ്പോൾ ഷർട്ട് കളേഴ്സ് മാത്രമല്ല ഒരുമാതിരി ഡിസൈൻ പാറ്റേൺസിലോട്ടും വന്നു. ഓക്കെ, എൻ്റെ ഓർമ്മ ശരിയാണെങ്കിൽ ഒരു 4-5 കൊല്ലം മുന്നേ വരെ ലിനൻ ഷർട്ട് മാച്ചിങ് എന്ന് പറഞ്ഞിട്ട് ഒരു മുണ്ട് ഞങ്ങൾ റിലീസ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഓക്കെ, അതായത് ഒരു മുണ്ട് എടുത്ത് നമുക്ക് ആ മുണ്ട് വെച്ചിട്ട് 3 ഷർട്ട് നമുക്ക് മാച്ച് ചെയ്യാൻ പറ്റും. ശരി, ഓക്കെ ഓക്കെ, അതൊരു ട്രെൻഡ് നമുക്കൊരു 3-4 കൊല്ലം നല്ല സക്സസ് ആയിട്ട് പോയിക്കൊണ്ടിരുന്നു. അതുപോലെ ഇപ്പോൾ കളേഴ്സ് എന്ന് പറഞ്ഞാൽ കളേഴ്സ് മാത്രമല്ല വെറൈറ്റീസ്, ഇപ്പോൾ ഒരു പറയുകയാണെങ്കിൽ ഒരു 500-ലേറെ വെറൈറ്റീസ് ഡിസൈൻസ് ഉണ്ട് ഇപ്പോൾ നമ്മുടെ കയ്യിൽ. ഓക്കെ ഓക്കെ, ഈ ശരിക്കും പറഞ്ഞാൽ ഇത്തരം ഒരു ഒരു സ്ഥാപനത്തിൽ ഇത്രയധികം വെറൈറ്റി ഡിസൈൻസ് കൊണ്ടുവരുമ്പോൾ നല്ല ഡിസൈനറൊക്കെ വേണം. ഞാനിപ്പോൾ തിരക്കി നോക്കിയപ്പോഴത്തേക്ക് ഡിസൈനർ അല്ല, നിങ്ങൾ തന്നെയാണ് പ്ലാൻ ചെയ്യുന്നത്.
അതെങ്ങനെയാണ് ഡിസൈൻ ചെയ്യുന്നത്? ശരിക്കും ഡിസൈൻ എല്ലാം കളർ കയ്യിൽ വരച്ചിട്ടാണ് ചെയ്യുന്നത്. ഇപ്പം അച്ഛനും ചെറിയച്ഛന്മാരും അവർ പണ്ട് തൊട്ടേ അവർക്ക് അതിനുള്ള കഴിവുണ്ട്. അതെന്ന് വെച്ച് കഴിഞ്ഞാൽ അവർ പണ്ട് നെയ്തിരുന്ന ആൾക്കാർ, കലയാണല്ലോ, കലയാണ് കലയാണ്. ഇപ്പം അത്യാവശ്യം ഞാനും പ്രമോദും ചെയ്യുന്നുണ്ട്. മനസ്സിൽ വരുന്ന സംഭവങ്ങൾ ചെയ്താൽ നന്നായിരിക്കോ ഇല്ലേ എന്നുള്ളത് നമ്മളൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കും. ഒരു ഒരു മുണ്ട് എടുത്ത് നോക്കും, കരയിൽ സക്സസ് ആയാൽ ഞങ്ങൾ ഫോർവേഡ് ചെയ്യും. ഓക്കെ. ഇപ്പം നമ്മളിപ്പം കോസ്റ്റ്ലി ദോത്തീസ് അല്ലെങ്കിൽ ബ്ലീച്ച്ഡ് ദോത്തീസ് നമ്മൾ ഡിസൈൻസ് ആദ്യം ചെയ്യുന്നത് ഈ റംസാൻ സമയത്ത്. ഓ ശരി. ഇപ്പം നമ്മളിപ്പം ഈ സമയത്ത് ഒരു അഞ്ചാറ് ദോത്തി, അഞ്ചാറല്ല ഒരു ഏഴെട്ട് ഡിസൈൻ, അല്ലേ, ഏഴെട്ട് ഡിസൈൻ ചെയ്തിരുന്നു. മാർക്കറ്റിൽ നല്ല സക്സസ് ആണ്. ഇതിനകത്ത് ഏറ്റവും വലിയ ചലഞ്ച് എന്ന് പറയുന്നത് ശരിക്കും പറഞ്ഞാൽ മുണ്ട് ഡിസൈൻ ചെയ്യുമ്പോഴത്തേക്കും ഒരു ഒരു ഏരിയ മാത്രമേ നമുക്ക് ഡിസൈൻ ചെയ്യാൻ കിട്ടുന്നുള്ളൂ. ഒരു മാക്സിമം ഒരു ഒരു ഇഞ്ച്, ഒന്നര ഇഞ്ച് സ്ഥലത്ത് നമ്മൾ ഒരു ഇന്നോവേഷൻ കൊണ്ടുവരണം. അതെങ്ങനെയാണ് നമ്മൾ ഇതുവരെയും വർക്കൗട്ട് ചെയ്തത്? എങ്ങനെ വർക്ക്ഔട്ട് ചെയ്തെന്ന് ചോദിച്ചാൽ അത് ശരിക്കും പറഞ്ഞാൽ നമുക്ക് ഒരു അതിനൊരു ഒരു പ്രചോദനം എന്ന് പറയുകയാണെങ്കിൽ ആൾക്കാരുടെ കസ്റ്റമേഴ്സിൻ്റെ ഡിമാൻഡ് തന്നെയാണ്. അവർ ചോദിക്കും നമുക്ക് ഇങ്ങനെ ഇങ്ങനത്തെ ഒരു കര ഇതിന് മാച്ചായിട്ട്. ഇപ്പോൾ ഒരു ഷർട്ട് മാച്ച് വരുമ്പോൾ ഒരു പുതിയ ഡിസൈൻസ് ഷർട്ടിലൊക്കെ എന്ന് പറഞ്ഞാൽ എല്ലാ മാസവും പുതിയ പുതിയ ട്രെൻഡാണ് വരുന്നത്. സോ അതിലൊരു അതും തുണി തന്നെ. അപ്പോൾ അത് ഒരു വലിയൊരു ആ 60 ഇഞ്ചിൽ നമ്മൾ ചെയ്യുന്ന ഒരു കാര്യം എന്തുകൊണ്ട് നമുക്ക് 1.5 ഇഞ്ചിൽ നമുക്ക് ചെയ്തു കൂടാം? അത് തന്നെ അങ്ങനെ മറിച്ച് ചിന്തിച്ച് കഴിഞ്ഞാൽ നമുക്ക് ചെയ്യാൻ പറ്റുന്നുണ്ട്. ഏത് ഷർട്ട് നമുക്ക് മാച്ചിങ് എടുക്കാൻ പറ്റും, ചെയ്തെടുക്കാൻ പറ്റും. ഒരു ചലഞ്ചിങ് തന്നെയാണ്. കാരണം അതൊരു അത് ഇപ്പോൾ ഈ തറക്കാർ പലവരും ഒരുപാട് വിദ്യാഭ്യാസം ഇല്ലാത്ത ആൾക്കാരാണ്, അവർക്കൊരു വേജ് വർക്കേഴ്സാണ്. അപ്പോൾ അവർക്ക് ഈ ഒരു സംഭവം പറഞ്ഞ് മനസ്സിലാക്കി കൊടുത്ത് അവർ അത് എന്താ പറയുക ഉൾക്കൊണ്ട് സത്യസന്ധമായിട്ട് വർക്ക് ചെയ്ത് വരുന്നതിന് തന്നെയാണ് വലിയൊരു ചലഞ്ചായിട്ട് നിങ്ങൾ. മീൻസ് എല്ലാവരും ലേബേഴ്സ് എല്ലാവരും സിമ്പിളായിട്ടുള്ള പണി നോക്കാൻ ആദ്യം ശ്രമിക്കത്തുള്ളൂ. പിന്നെ അവരെ ബ്രെയിൻ വാഷ് ചെയ്ത് പുതിയ ഡിസൈൻ കൊണ്ടുവരുന്നത് തന്നെ ഭയങ്കര ഒരു ചലഞ്ച്. അത് ഡിസൈൻ ഇട്ട് ഒരു വിത്തിൻ മാർക്കറ്റിൽ പോയി കഴിഞ്ഞാൽ ഈ സെയിം സാധനം വേറൊരു ഫോട്ടോ എടുത്ത് അവൻ അതേ അതിന്റെ ഒരു കോപ്പി ഡ്യൂപ്ലിക്കേറ്റ് ചെയ്ത് അത് ലോ ക്വാളിറ്റിയിൽ അടിക്കും. ആണാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുതിയ സാങ്കേതിക വിദ്യയും എല്ലാം നല്ലതായിട്ട് പ്രയോജനപ്പെടുത്തിയിട്ടുണ്ടെന്ന് തോന്നുന്നു അല്ലേ. അതുപോലെ തന്നെയാണ് നമ്മുടെ ബ്രാൻഡ് അംബാസഡേഴ്സ് ആയിട്ട് വന്നിരിക്കുന്ന ഒന്ന് ഇന്നസെന്റ് ആണ്, ഒന്ന് അനൂപ് മേനനാണ്. ഇപ്പൊ പുതിയ ഒരു ബ്രാൻഡ് അംബാസഡറും കൂടി വന്നിട്ടുണ്ടെന്ന് തോന്നുന്നു. അനുസിത്താര എനിക്ക് തോന്നുന്നു അത് പുടവയും വേണ്ടിയിട്ടാണ്. അപ്പൊ ഈ നെക്സ്റ്റ് അടുത്ത വർഷങ്ങളിൽ ബിസിനസ് ഏത് രീതിയിൽ ഉയർത്തിക്കൊണ്ടുവരാനാണ് ഉദ്ദേശിക്കുന്നത്? ഇപ്പൊ സെറ്റ് മുണ്ട് സെറ്റ് സാരി എന്ന് ആരും ഇതുവരെ ബ്രാൻഡ് ചെയ്തിട്ട് അല്ലെങ്കിൽ കൊടുത്തിട്ടില്ല. ഓക്കെ. ഇനി അത് നമ്മൾ ഇപ്പൊ ധോത്തി നമ്മൾ ഇത്രയും കാലം ബ്രാൻഡ് ചെയ്തൊരു പേര് നമുക്കുണ്ട്. അതുപോലെ ആയിരിക്കും ഇനി ഫ്യൂച്ചറിൽ സെറ്റ് മുണ്ട് സെറ്റ് സാരി വരിക. കേരളത്തിൽ അടുത്ത കൊല്ലം ഒരു സെറ്റ് മുണ്ടിനെയോ ഒരു സെറ്റ് സാരിയോ ധോത്തി ആലോചിച്ച് കഴിഞ്ഞാൽ രാംസൻസ് എന്ന് പറയത്തക്ക രീതിയിൽ അതിനെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളതാണ്. ഏതായാലും പുതിയ ഒരു തലമുറയിൽ മുണ്ടിന് കുറെ കൂടി ആഭിമുഖ്യം ഉണ്ടാകുമെന്ന് നമ്മുടെ ഒരു പ്രതീക്ഷ, മനസ്സിൽ ഒരു പ്രതീക്ഷയുണ്ട്. കേരളത്തിൻ്റെ ഇപ്പോഴത്തെ ഒരു ഫാഷൻ ട്രെൻഡ്സിലുമൊക്കെ ഈ പറഞ്ഞ പോലെ തനത് കൈത്തറിയുടെ ഉപയോഗം ഒരുപാട് കൂടി വരുന്നുണ്ട്. ഒരുപക്ഷെ അതൊക്കെ റാംസൻസിൻ്റെ അടുത്തുള്ള വളർച്ചയ്ക്ക് ഗുണകരമാകുന്ന രീതിയിൽ നിങ്ങളതിനെ മാനേജ് ചെയ്തെടുക്കും എന്നെനിക്കറിയാം. യുവാക്കളെ മുണ്ടുടുപ്പിക്കുന്നതിന് വേണ്ടി എന്തെങ്കിലും ടെക്നിക്ക് പ്രയോഗിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? യുവാക്കൾ മുണ്ടെടുക്കാനായിട്ട് ഇപ്പോൾ വെൽക്രോ ധോത്തീസ്, പോക്കറ്റ് ധോത്തീസ് ഇതൊക്കെയാ ഇപ്പൊ ഇറങ്ങിയത്, പുതിയ ഒരു ട്രെൻഡ് എന്ന് പറയാം. ഓക്കെ. പക്ഷെ കേരളത്തിലെ ഒട്ടിക്കൽ മുണ്ടിന്റെ ആവശ്യം വരുന്നില്ല. എന്താ വെച്ചാൽ എല്ലാവർക്കും വലിഞ്ഞു കെട്ടി ഉടുക്കാനാണ് ഇഷ്ടം. ഇപ്പൊ നമ്മുടെ സൂപ്പർ സ്റ്റാർസ് എല്ലാവരും ആ സ്റ്റൈൽ ആയതുകൊണ്ട് എല്ലാവർക്കും അതാണ് ഇഷ്ടം. സിനിമ ഇറങ്ങി കഴിഞ്ഞാൽ പെണ്ണുങ്ങൾ വരെ ഇപ്പൊ മുണ്ടുടുത്ത് കോളേജിൽ പോയ ഒരു അനുഭവം ഉണ്ടായിരുന്നു. പ്രേമം സിനിമ ഇറങ്ങിയ സമയത്ത് എല്ലാവർക്കും മുണ്ട് ഉടുക്കാനാണ് ഇഷ്ടം, ഒട്ടിക്കാനൊന്നും വലിയ താല്പര്യപ്പെടാത്ത ആൾക്കാരാണ്. ശരിക്കും മുണ്ട് ഉടുക്കുന്നത് മലയാളികൾ മാത്രമാണോ? കേരളത്തിന് പുറത്തേക്കോ അല്ലെങ്കിൽ ഇന്ത്യക്ക് വെളിയിലേക്കോ നമ്മുടെ മുണ്ട് എത്രത്തോളം പോകുന്നുണ്ട്? എങ്ങനെയാണ് അതിന്റെ? കേരളം മാത്രമല്ല, ഇപ്പൊ തമിഴ്നാട്, അതേപോലെ നോർത്ത് ഇന്ത്യ, പിന്നെ മിഡിൽ ഈസ്റ്റ് നമ്മുടെ ലുലുവിന്റെ എല്ലാ ഷോറൂമുകളിലും നമ്മൾ ഡയറക്റ്റ് പോകുന്നുണ്ട്. ഒരു ഇയർലി ഒരു 4 വിസിറ്റ് ഇവിടെ വരും. നല്ല ക്വാണ്ടിറ്റി സാധനം പോകുന്നു. ഓക്കെ. മിഡിൽ ഈസ്റ്റ് മാത്രമാണോ വേറെ കൺട്രീസിൽ പോകുന്നുണ്ടോ? ബാക്കി പറഞ്ഞ പോലെ US, UK അതിൽ മുണ്ട് മാത്രമല്ല, സെറ്റ് മുണ്ട്, സെറ്റ് സാരി എല്ലാം പോകും. എല്ലാ ഐറ്റംസും പോകുന്നുണ്ട്. മലയാളീസ് അത് ഇപ്പം മലയാളീസ് മാത്രമല്ല, അവിടെ പോയി കഴിഞ്ഞാൽ അവരുടെ ഫ്രണ്ട്സ് ഇപ്പം നോർത്ത് ഈസ്റ്റോ അല്ലെങ്കിൽ അവിടുത്തെ രാജ്യത്തിലെ ആൾക്കാരാണെങ്കിലും
ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പുറത്തുനിന്ന് ഒരാൾ വന്നാൽ ഏറ്റവും ബെസ്റ്റായിട്ടൊരു ഗിഫ്റ്റ് കൊടുക്കാൻ പറ്റുന്നത് സെറ്റ് മൂണ്ടാണ്. കാരണം കേരളത്തിന്റെ സ്വന്തം എന്ന് പറയാനായിട്ട് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു വസ്ത്രം എന്ന് പറഞ്ഞാൽ വേറെ ഓപ്ഷൻ ഇല്ലല്ലോ. ഏതായാലും നിങ്ങളുടെ ഈ ഒരു കൂട്ടായ്മ എനിക്ക് വളരെയധികം ഒരു വളരെ കൗതുകകരമായിട്ടൊരു കാഴ്ചയാണ്. കാരണം ഈ പല ജനറേഷൻസ് ഇത് പാസ് ചെയ്തു, നിങ്ങളെല്ലാം ഒത്തൊരുമയോടുകൂടി പുതിയ സാങ്കേതിക വിദ്യകൾ പ്രയോജനപ്പെടുത്തിക്കൊണ്ട് ഇതിനെ അടുത്ത തലത്തിലേക്ക് ഉയർത്താൻ വേണ്ടി ശ്രമിക്കുന്നു. വളരെയധികം സന്തോഷം ഇത്രയധികം സമയം നമ്മളോടൊപ്പം ചെലവഴിച്ചത്. താങ്ക് യു സോ മച്ച്.